ഹലോ, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. റവ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു പഞ്ഞി പോലുള്ള ഒരു അപ്പമാണിത്. ആവിയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. മാത്രമല്ല, ഇത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒട്ടേറെ പ്രിപ്പറേഷനും ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കേണ്ടത് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വറുത്തതോ വറുക്കാത്തതോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് മധുരത്തിനായിട്ട്. ഞാനപ്പോൾ എന്തോ ഒരു ടേബിൾ സ്പൂണോളം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, മധുരം കൂടാതിരിക്കാനാണ്. എനിക്ക് അത്ര മധുരം ഇഷ്ടമല്ല. ഇനി ഒരു പിഞ്ച് സാൾട്ട് കൂടി ചേർത്ത് കൊടുക്കാം നമുക്കൊന്ന് മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. ഇനി നമ്മളൊരു അര ടീസ്പൂണോളം ഡ്രൈ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ പഞ്ചസാര നിങ്ങൾക്ക് പൊടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് അലിഞ്ഞ് കിട്ടുകയൊക്കെ ചെയ്യും. ഇനി ഒരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുക. തേങ്ങ ചിരണ്ടത് കൂടിപ്പോവരുത്, ഒരല്പം കുറഞ്ഞാലും കൂടിപ്പോവരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ബാറ്ററിൽ നമ്മൾ അപ്പം തയ്യാറാക്കുമ്പോൾ അത് വല്ലാതെ സോഫ്റ്റായി പോകും. ഇനി ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു 3 വെളുത്തുള്ളി അല്ലിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് നല്ല തരിതരിയായിട്ട് അരച്ചെടുക്കുക. നമ്മൾ കൂട്ടുകറിക്കും അവിയലിനൊക്കെ അരയ്ക്കൂലേ, അതുപോലെ തരിയായിട്ട് വേണം അരയ്ക്കാൻ. അരച്ചത് നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വെള്ളം വേണം. അത് മിക്സി ജാറിൽ ഒന്ന് കഴുകിയെടുത്തിട്ട് ആഡ് ചെയ്ത് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇത് സാധാരണ റവ നമ്മൾ ഇങ്ങനെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുന്ന സമയത്ത് അത് വെള്ളം ഒരുപാട് കുടിച്ചിട്ട് തിക്കാവാറാണ് പതിവ്. പക്ഷേ ഇത് അങ്ങനെയല്ല, നമ്മൾ ഈസ്റ്റ് ആഡ് ചെയ്തത് കൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടി ഒരു ലൂസാവും. നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോഴത്തേനും അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. ഇനി ഇതൊന്ന് മൂടി വെക്കണം നമുക്ക്, ഒരു 2-3 മണിക്കൂർ നേരത്തേക്ക് ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ ഈസ്റ്റ് കൂടുതലെടുത്താൽ നമുക്ക് കുറച്ച് നേരം വെച്ചാൽ മതി, അത്ര നല്ലതല്ലാത്തതുകൊണ്ടാണ് ആവശ്യത്തിന് മാത്രം എടുത്തത്. അപ്പോൾ ഞാനൊരു 3 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ 3 മണിക്കൂറിന് ശേഷം ദേ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല, ഞാൻ പറഞ്ഞിരുന്നു വെള്ളം പോലെ ആവുമെന്ന്. അപ്പോൾ കണ്ടില്ലേ, ദേ കറക്റ്റായിട്ട് ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്, ഒരു കേക്ക് ബാറ്ററിൻ്റെയൊക്കെ പോലെ. ഇനി ഒരു പ്ലേറ്റ് എടുക്കുക. അത് നിങ്ങളുടെ അടുത്ത് വേറെ എന്തെങ്കിലും കണ്ടെയ്നർ ഉണ്ടെങ്കിൽ എടുത്തോളൂ, കുഴപ്പമില്ല. കേക്ക് മോൾഡൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളൂ. ഇതൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക, ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ബാറ്റർ മുഴുവനായിട്ട് അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കളറ് ആഡ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്തോളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും നട്ട്സൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. ടൂട്ടി ഫ്രൂട്ടി ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ കാണാൻ നല്ലതായിരിക്കും. ഞാനപ്പോൾ കുറച്ച് കശുവണ്ടിയും മുന്തിരിയും കൂടി ജസ്റ്റ് മുകളിലൊന്നും ഭംഗിക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവികേറ്റി എടുക്കണം. ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് നല്ലതുപോലെ ആവികേറ്റി വേവിച്ചെടുക്കുക. അപ്പോൾ അതേ വേവിച്ചെടുത്തിട്ടുണ്ട്, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടായിട്ടിരിക്കുകയാണ്. ചൂടാറിയതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക. ചൂടോടുകൂടി നമുക്ക് കട്ട് ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല പഞ്ഞി പോലുള്ള വായിൽ അലിഞ്ഞിറങ്ങുന്ന നമ്മുടെ സോഫ്റ്റ് റവയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. എളുപ്പമാണിത് തയ്യാറാക്കാനായിട്ട്. ഇപ്പോൾ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കുന്നതിന് പകരം കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.